സഹോദരി സഹോദരന്മാരെ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ മക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു ദൈവവചനമാണ്. വചനം ഇപ്രകാരം പറയുന്നു: എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. 103 സങ്കീർത്തനം 2 വചനം. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള വചനങ്ങൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കുക. ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു ഗാനം കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുന്നു, സാധു ജ്ഞാനീശോനിതൻ ഏതും കാര്യമില്ല എൻ്റെ ഉള്ളം, ഏതും കാര്യമില്ല എൻ്റെ വൈഷമ്യമോളേതും കരകേറി നടകൊള്ളുക, രക്ഷകനൻ കാലുകൾ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോയോടിടുന്നു, ആരുമേ നീങ്കില്ലെന്നോ ഞാനേകനായി തീർന്നുവെന്ന് മാനസത്തിലാതിപോ എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമം, ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയാർ. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ, എന്നെ ഓർത്തു ദൈവദൂതൻ ഏറ്റവും സ്നേഹത്തോടും അപ്പവുമായി വന്നിടും. നാളെ കൊണ്ടൻ മനസ്സിൽ യവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെന്നെ പോറ്റും. സാധു അന്ധനായി തീർന്നില്ലേ, കാക്കകളെ വിതയില്ല കൊയ്ത്തുന്നില്ല, ദൈവമാകയ്ക്കും വേണ്ടതെല്ലാം ലില്ലി പുഷ്പങ്ങൾക്കും ശോഭ നൽകുന്നു. പത്മശ്രീയിൽ യതനാൻ വസിച്ചാലും എന്ന് കവിതം തോറുന്നെൻ്റെ പ്രിയൻ വന്നിടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറന്നുപോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് വഴി അറിയിക്കാനും മറന്നുപോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.